നമുക്ക് ഇന്നിവിടെ വളരെ ക്യുക്കായിട്ട് തമിഴ്നാടിൻ്റെ സ്വന്തം മട്ടൻ കോല ഉരുണ്ടൈ എന്ന് പറയുന്ന മട്ടൻ ബോൾസ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 3-4 പീസ് അണ്ടിപ്പരിപ്പ്, 2 ചെറിയ പീസ് പട്ട, 2 പീസ് ഗ്രാമ്പു, 3-4 ഏലക്ക, 1/4 ടീസ്പൂണിൽ കുറവ് പെരിഞ്ജീരകം, സാദാ ജീരകം ഇതെല്ലാം ചേർത്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കിയെടുക്കും. ഇതിലേക്ക് വലിയൊരു സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച 250 ഗ്രാം മിക്സ് ചെയ്ത മട്ടൻ എടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഒരു 5-6 മിനിറ്റ് കുക്കാവാൻ വെക്കാം. കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തുറന്നു വെച്ച് തന്നെ കുക്ക് ചെയ്യുക. അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ ഇതിൽ നിന്ന് വെള്ളം വരും. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിനു ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം അരച്ചു കൊണ്ടുവന്ന മട്ടൻ മിക്സിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മോയിസ് കണ്ടന്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കടലമാവ് ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കി നമുക്ക് ചെറിയ ബോൾസാക്കി മാറ്റി വയ്ക്കാം. നമുക്ക് എന്നിട്ട് എണ്ണ വെച്ച് എണ്ണ ചൂടാവുമ്പോൾ ഈ മട്ടൻ ബോൾസ് എല്ലാം ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അടിപൊളി മട്ടൻ ബോൾസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റാർട്ടർ ആയിട്ടും സ്നാക്ക് ആയിട്ടും കുട്ടികളുടെ ഫേവറേറ്റ് റെസിപ്പി ആയിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഹിറ്റ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.